സെക്കൻഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റെയിൻ അലാറം സിസ്റ്റമാണ്. റെയിൻ അലാറം സിസ്റ്റം എന്ന് പറഞ്ഞാൽ അധികം വലിയ ഇതൊന്നല്ല, ചെറിയൊരു സർക്യൂട്ടാണ്. എങ്ങനെ ഉപകാരപ്പെടുമെന്ന് വെച്ചാൽ ഇപ്പോൾ മഴ പെയ്യുന്ന ടൈമാണല്ലോ, അതിൽ നമ്മൾ ഷർട്ടൊക്കെ ഉണക്കാടാറുണ്ട്. പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങിയതൊക്കെ പെട്ടെന്ന് നനഞ്ഞു പോകും, അങ്ങനൊരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇന്നൊരു റെയിൻ അലാറം സിസ്റ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കിടക്കുക. അതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വർക്ക് തുടങ്ങാം. അതിനായി ഈ സർക്യൂട്ട് ഉണ്ടാക്കാനുള്ള ആവശ്യമായ സാധനം എന്തെങ്കിലും നോക്കാം. ഒരു 9 വാട്ട് ബാറ്ററി വേണം. പിന്നെ വേണ്ടത് ഒരു LED ആണ്. LEDയിൽ 100 ഓമിൻ്റെ ഒരു റെസിസ്റ്റർ നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഘടിപ്പിച്ച് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു സ്വിച്ചും പിന്നെ ഒരു 9 വാട്ടിൻ്റെ ബസർ. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഒരു DC 547 ട്രാൻസിസ്റ്റർ വേണം. ഇതെല്ലാം നമുക്ക് സർക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കേസും വേണം. ഇതിലാണ് നമ്മൾ സർക്യൂട്ട് എല്ലാം ഫിക്സ് ചെയ്ത് വെക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു PCB, നമുക്ക് ഈ കേസിൽ 3 ഹോൾ ഇടണം. സ്വിച്ച്, LED ബൾബ്, പിന്നെ ബസർ, അങ്ങനെ 3 സാധനം ഘടിപ്പിക്കാനായിട്ട് 3 ഹോൾട്ട് അതിൽ ഘടിപ്പിച്ച് വെക്കാം. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഹോൾ, ചെറിയ ഹോൾ ഇടണം. ഇത് 2 വയർ പുറത്തേക്ക് എടുക്കാനുള്ളതാണ്. അത് കഴിഞ്ഞ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ബാറ്ററിയുടെ നെഗറ്റീവിൽ നിന്നും സ്വിച്ചിലോട്ടും, സ്വിച്ചിൽ നിന്ന് LEDയുടെ നെഗറ്റീവിലും ബസറിൻ്റെ നെഗറ്റീവിലും കൊടുക്കണം. പിന്നെ പോസിറ്റീവ് ലെഗ് ട്രാൻസിസ്റ്ററിൻ്റെ ഫസ്റ്റ് ലെഗിലും അവസാനത്തെ ലെഗിലും കൊടുക്കണം. അതിൽ നിന്നും ഫസ്റ്റ് ലെഗിൽ നിന്നും നടുവിലത്തെ ലെഗിൽ നിന്നും 2 വയർ പുറത്തേക്ക് എടുക്കണം. ഇത് നമുക്ക് ഈ PCB ബോർഡിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഷോൾഡറിങ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. ടച്ച് ചെയ്യാത്ത രൂപത്തിലാണ് കണക്ട് ചെയ്യുക. നമുക്കിനി സർക്യൂട്ടുകളെല്ലാം ഈ കേസിൽ ഫിക്സ് ചെയ്ത് വെക്കാം. ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് വൃത്തിയായി തന്നെ ഒട്ടി നിൽക്കുന്നതാണ്. നമ്മുടെ സർക്യൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ, ചെറിയൊരു സർക്യൂട്ടാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്, ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിനേക്കാൾ നല്ല ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.